ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മളോട് പറയാൻ പോകുന്നത് Acer Aspire 3 എന്ന മോഡലിലെ ഇൻറ്റേർണൽ കീബോർഡ് എങ്ങനെ റീപ്ലേസ് ചെയ്യാം എന്നതിനെക്കുറിച്ചാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ആദ്യം നമുക്ക് ഇതിൻ്റെ എല്ലാ സ്ക്രൂകളും റിമൂവ് ചെയ്യാം. എല്ലാ സ്ക്രൂകളും അഴിച്ചതിന് ശേഷം നമുക്കൊരു ഓപ്പണർ ഉപയോഗിച്ച് ഹാർഡ് ഡിസ്കിന് അടിയിലുള്ള അടപ്പ് തുറക്കാം. അതേപോലെ തന്നെ റാമിനും അടിയിലുള്ള അടപ്പ് തുറക്കാവുന്നതാണ്. അതിനുശേഷം നമുക്ക് വളരെ ശ്രദ്ധയോടെ തന്നെ ആ ഹാർഡ് ഡിസ്ക് ഊരി മാറ്റാം. പക്ഷേ ഊരി മാറ്റുമ്പോൾ സ്ട്രിപ്പുകൾക്ക് ഡാമേജ് ഒന്നും സംഭവിക്കാതെ സൂക്ഷിക്കണം. അതിനുശേഷം ഒരു ഓപ്പണറിൻ്റെ സഹായത്തോടുകൂടി നമുക്ക് ലാപ്ടോപ്പിൻ്റെ ബോട്ടം പീസ് ഊരിയെടുക്കാവുന്നതാണ്. സൈഡ് ഭാഗത്തുകൂടി ശ്രദ്ധയോടെ ഊരിയെടുക്കുക. അതിനുശേഷം ഒരു ടീസറോ മറ്റോ ഉപയോഗിച്ച് നമുക്ക് ആദ്യമേ തന്നെ ബാറ്ററി ഊരി മാറ്റാവുന്നതാണ്. ശ്രദ്ധയോടെ വേണം ഊരി മാറ്റുന്നത്. അതിനുശേഷം നമുക്ക് ഓരോ സ്ട്രിപ്പുകളായി ഊരി മാറ്റാം. ശ്രദ്ധയോടെ വേണം ഊരി മാറ്റേണ്ടത്. ഇത് USB പോർട്ടിലോട്ട് പോകുന്ന കണക്ടറാണ്. അത് കഴിഞ്ഞ് നമ്മുടെ കീബോർഡിൻ്റെ കണക്ടറാണ്. അതിൻ്റെ രണ്ട് സൈഡിലും ചെറുതായിട്ട് പ്രസ് ചെയ്താൽ ഊരി വരും. അത് കഴിഞ്ഞ് ടച്ച് പാഡിൻ്റെ കണക്ടറാണ്. അത് കഴിഞ്ഞ് നമ്മുടെ ഫ്രണ്ടിലെ ഇൻഡിക്കേറ്ററാണ്. അതും കഴിഞ്ഞിട്ട് നമ്മുടെ CMOS ബാറ്ററിയാണ്. ഇത്രയും സാധനങ്ങൾ ഊരി മാറ്റുമ്പോൾ നമ്മുടെ താഴ്ഭാഗത്തോട്ടുള്ള ഒരുവിധ കണക്ടറുകളെല്ലാം ഊരി മാറുന്നതാണ്. അടുത്തതായി നമുക്ക് ആ USB പോർട്ടിലോട്ട് പോകുന്ന സ്ട്രിപ്പുകളും എല്ലാം ബോർഡിൽ നിന്ന് മാറ്റേണ്ടതെന്നുള്ളതുകൊണ്ട് എല്ലാ സ്ട്രിപ്പുകളും റിമൂവ് ചെയ്യാം. അടുത്തതായി നമ്മൾ ഫാനിൻ്റെ കണക്ടർ, അതേപോലെ അടുത്തതായി നമ്മൾ വൈഫൈയുടെ കണക്ടർ, അതിൻ്റെ ആൻറ്റിനകളുടെ കണക്ഷൻ, അതേപോലെ സ്പീക്കർ കണക്ഷനെല്ലാം ഊരുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അത് കഴിഞ്ഞ് വന്നിട്ട് അത് ഹാർഡ് ഡിസ്കിൻ്റെ കണക്ടറാണ്. ഹാർഡ് ഡിസ്കിൻ്റെ കണക്ടർ ഊരുമ്പോഴേ ശ്രദ്ധിക്കണം. വളരെ കട്ടി കുറവാണ്. അടുത്തതായി പവർ കണക്ടറാണ് വരുന്നത്. ഈ പവർ കണക്ടർ ഊരുമ്പം വലിയ ശ്രദ്ധ ആവശ്യമുണ്ട്. എല്ലാ കണക്ടറും ഒരേപോലെ തന്നെയാണ്. അത് കഴിഞ്ഞ് ഇതിനെ ടേപ്പ് വെച്ച് ഒട്ടിച്ചിരിക്കുക. അത് ഇളക്കി നമ്മൾ മാറ്റി സൂക്ഷിച്ചിരിക്കുക. എല്ലാ കേബിളുകളും ഓരോ ടേപ്പ് വെച്ച് ടൈറ്റഡ് ആയിരിക്കും. നമ്മളത് പ്രത്യേകം ശ്രദ്ധയോടുകൂടി ഊരി മാറ്റി എടുക്കേണ്ടതാണ്. ഇതാണ് നമ്മുടെ പവർ സപ്ലൈ കണക്ടർ. ഇത് നമുക്ക് ഊരി മാറ്റി സൂക്ഷിക്കാം. അടുത്തതായി വരുന്നത് നമുക്ക് ആ USB പോർട്ടാണ്. ആ പോർട്ട് നമുക്ക് ഊരി മാറ്റാം. സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് ആ സ്ക്രൂ ഊരിയതിനു ശേഷം നമുക്ക് ഊരി മാറ്റി വയ്ക്കാവുന്നതാണ്. അടുത്തതായി നമുക്ക് ഡിസ്പ്ലേയുടെ കണക്ടർ ഊരി മാറ്റാം. അതിൻ്റെ മുകളിലേക്ക് ഉയർത്തി കഴിഞ്ഞാൽ ഉടനെ ഊരി വരുന്നതാണ്. അടുത്തതായി നമുക്ക് നമ്മുടെ ഹാർഡ് ഡിസ്കിൻ്റെ കണക്ടർ ഊരി മാറ്റാം. അതിനെ നമുക്ക് വളരെ ശ്രദ്ധയോടെ കൂടി പതുക്കെ സൂക്ഷിച്ച് ഊരിയെടുക്കാവുന്നതാണ്. അതേപോലെ നമുക്കൊരു സ്ക്രൂ ഡ്രൈവർ എടുത്തുകൊണ്ട് നമുക്ക് ബാക്കിയുള്ള സ്ക്രൂകളെല്ലാം ഊരി മാറ്റാം. അതായത് മദർ ബോർഡുമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള സ്ക്രൂകളും എല്ലാം ഊരി മാറ്റിയാൽ മാത്രമേ നമുക്ക് കീബോർഡ് ഊരിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. അതിനുവേണ്ടി നമ്മുടെ ഫാനിൻ്റെ സ്ക്രൂ അങ്ങനെയുള്ള സ്ക്രൂകളെല്ലാം നമുക്ക് അഴിച്ചെടുക്കാം. അതിനുശേഷം വളരെ സൂക്ഷിച്ച് നമുക്ക് ആ ബോർഡ് ഊരി മാറ്റി വയ്ക്കാവുന്നതാണ്. ഇതുപോലെ ഫാനും ഊരി മാറ്റാം.
പക്ഷേ ഇതേപോലെ വരുന്ന കണക്ടറുകളും കേബിളുകളും എല്ലാം നമുക്ക് ബോർഡിൽ നിന്ന് ഇളക്കി മാറ്റാം. ഇളക്കി മാറ്റിയതിന് ശേഷം നമുക്ക് ഹിഞ്ചസിൻ്റെ ഭാഗത്ത് 2 സ്ക്രൂകൾ വീതമുണ്ട്. ആ 2 സ്ക്രൂകൾ വീതം 2 സൈഡിൽ നിന്ന് ഊരി മാറ്റിയതിന് ശേഷം ഡിസ്പ്ലേയിൽ നിന്ന് വേർതിരിച്ച് എടുക്കാവുന്നതാണ്. വേർതിരിച്ച് മാറ്റുന്ന വേറൊന്നിനു വേണ്ടിയല്ല, നമ്മൾ ഇതേപോലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ ഡിസ്പ്ലേ ബ്രേക്ക് ആവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അതുകൊണ്ട് നമുക്ക് ഫുൾ അതിൽ നിന്ന് ഊരി മാറ്റിയതിന് ശേഷം മാത്രം നമുക്ക് കീബോർഡ് ഊരുന്നതിലേക്ക് കിടക്കാം. ഇപ്പോൾ നമ്മൾ ഡിസ്പ്ലേ ഊരി മാറ്റി കഴിഞ്ഞു. ഇനി ബാക്കിയുള്ള ഭാഗങ്ങൾ ഓരോന്നോരോന്നായി ഇളക്കി മാറ്റാം. അതിനുശേഷം ഇതിൻ്റെ മുകളിൽ ചെറിയ പ്ലാസ്റ്റിക് കോട്ടിങ് വരുന്നുണ്ട്. അത് നമുക്ക് ഊരി മാറ്റാവുന്നതാണ്. അതിൻ്റെ ഒരു ടീസർ ഉപയോഗിച്ച് സൈഡ് ചെറുതായിട്ട് ഇളക്കി കൊടുത്താൽ നമുക്കൊരു സൈഡ് ഇളക്കി കിട്ടും. അതിനുശേഷം നമുക്കത് ടീസറിൻ്റെ സഹായമില്ലാതെ തന്നെ ഊരി മാറ്റാം. സൈഡ് ആദ്യം ചെറുതായിട്ട് ടീസറോ അങ്ങനെ എന്തെങ്കിലും ഉപകരണം ഉപയോഗിച്ച്, ഓപ്പണറായാലും പ്രശ്നമില്ല, നമുക്ക് ഊരി മാറ്റാൻ സാധിക്കുന്നതാണ്. പിന്നെ കൈ ഉപയോഗിച്ച് പതുക്കെ വലിച്ചു കഴിഞ്ഞാൽ ഇത് ഊരി വരും. ഇത് ഊരിയെടുക്കുന്ന സമയത്ത് ബാക്കിയുള്ള ഭാഗങ്ങൾക്ക് ഡാമേജുകൾ സംഭവിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. സ്ട്രിപ്പുകളെല്ലാം വളരെ ശ്രദ്ധയോടുകൂടി ഊരി ഇളക്കി മാറ്റേണ്ടതാണ്. അതിനുശേഷം ഒരു ഓപ്പണറുടെ സഹായത്തോടു കൂടി നമുക്ക് ഈ പ്ലാസ്റ്റിക് ലോക്കുകളുണ്ട്, ഈ ഒരു മെറ്റൽ ബോഡിയെ ഉറപ്പിച്ചിരിക്കുന്നത് കുറേ പ്ലാസ്റ്റിക് ലോക്കുകൾ ഉപയോഗിച്ച്, അതിനെ നമുക്ക് ടീസർ ഉപയോഗിച്ചോ അല്ലെങ്കിൽ ഓപ്പണർ ഉപയോഗിച്ചോ നമുക്ക് ഇളക്കാവുന്നതാണ്. ആ ബ്ലാക്ക് ഡോട്ട് പോലെ കാണുന്നത് എല്ലാം ലോക്കുകളാണ്. ഇതേപോലെ ടീസർ ഉപയോഗിച്ച് അല്ലെങ്കിൽ ഓപ്പണർ ഉപയോഗിച്ച് പതുക്കെ ഇളക്കി മാറ്റാവുന്നതാണ്.
അടുത്തതായി നമുക്ക് നമ്മുടെ ടച്ച് പാഡ് ഊരി മാറ്റേണ്ടതാണ്. അതായത് നമുക്ക് വളരെ പെട്ടെന്ന് കീബോർഡ് ഊരി മാറ്റി റീപ്ലേസ് ചെയ്യുന്നതിന് വേണ്ടി അത് വളരെ ഒരു ഉപയോഗം ഉള്ളൊരു കാര്യമാണ്. അതിനുവേണ്ടി അതിനടിയിലായി കുറച്ച് സ്ക്രൂകളുണ്ട്. അതായത് നമ്മുടെ കീബോർഡിൻ്റെ സ്ട്രിപ്പ് വരുന്നതിന് അടിഭാഗത്തായി ചെറിയ സ്ക്രൂകളുണ്ട്. ആ സ്ക്രൂകൾ നമ്മൾ ഊരി മാറ്റി കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടി എളുപ്പത്തിൽ ഊരി എടുക്കാവുന്നതാണ്, കീബോർഡ് ഊരി എടുക്കാവുന്നതാണ്. എന്നിട്ട് ഇതേപോലെ നമുക്ക് ഊരി മാറ്റി കിട്ടിയിരിക്കുകയാണ്. അതിനുശേഷം അടുത്തതിന് കീബോർഡ് ഇളക്കി മാറ്റണം. കീബോർഡ് ഇളക്കണമെങ്കിൽ അതേപോലെ ഇപ്പം നമ്മൾ ചെയ്ത പോലെ തന്നെ കീബോർഡിനടിയിലും ചെറിയ ചെറിയ ലോക്കുകളുണ്ട്. ബ്ലാക്ക് ഡോട്ട് പോലെ കാണുന്നത് കുറേ ലോക്കുകളുണ്ട്. അത് നമുക്ക് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. ശ്രദ്ധയോടെ നോക്കിയാൽ ആ മുകൾ ഭാഗത്തുള്ളതെല്ലാം ആ ചെറിയ ചെറിയ ഡോട്ടുകളെല്ലാം ലോക്കുകളാണ്. ഇങ്ങനെയാണ് നമ്മൾ കീബോർഡ് ഊരി ഇളക്കുന്നത്. അങ്ങനെ കീബോർഡ് ഊരി വന്നിരിക്കുകയാണ്. അത് കടിയിൽ നിന്ന് പ്രസ് ചെയ്തുകൊണ്ട് കീബോർഡിനെ ഊരി എടുക്കാവുന്നതാണ്. ഇനി തിരിച്ച് കീബോർഡ് ഇടുന്നതിന് വേണ്ടി ഈ ലോക്കുകളെല്ലാം നമ്മൾ വൃത്തിയാക്കണം. വൃത്തിയാക്കിയാൽ മാത്രമേ നമുക്ക് കീബോർഡ് തിരിച്ചിടാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ കീബോർഡ് മുകളിലേക്ക് കയറി വരില്ല, കീബോർഡ് അടിയിൽ തന്നെ നിൽക്കും. നമ്മൾ കീബോർഡ് ഇട്ടതിന് ശേഷം കീകളെല്ലാം താഴെ നിൽക്കുന്നതായിരുന്നു. അതുകൊണ്ട് നമ്മൾ ആ കീയുടെ ആ ലോക്ക് വരുന്ന ഭാഗമെല്ലാം ഒരുവിധം വൃത്തിയാക്കി എടുത്തതിന് ശേഷം മാത്രം പുതിയ കീബോർഡ് ഇടുകയോ അങ്ങനെയുള്ള എന്തെങ്കിലും ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ പുതിയൊരു വീഡിയോ എത്തുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.